അലൈക്കും, വെൽക്കം ബാക്ക് ടു പാപ്പാ വ്ളോഗ്സ്. ഇന്ന് നമ്മൾ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ചൊരു റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, പക്ഷേ നോമ്പ് തുറക്കുമ്പോഴത്തെ ആ ഒരു പണികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അങ്ങ് പണികൾ സ്റ്റാർട്ട് ചെയ്യും. ഇതിപ്പോൾ പുതിനയിലുണ്ട്, മുളകിൻ്റെ തൈ ഉണ്ട്, തക്കാളിൻ്റെ തൈ, അങ്ങനെ കുറച്ച് തൈകളൊക്കെ ഇട്ടാ. ഇനിയിപ്പോൾ ഇന്ന് പത്തലും മീൻകറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്, നെയ്പത്തലില്ലാതെ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് പച്ചരി നന്നായിട്ട് കുതിർത്തി വെക്കണമല്ലോ, ഒരു 4-5 മണിക്കൂറെല്ലാം. അങ്ങനെ അതങ്ങ് മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ഫിഷ് കറി ഉണ്ടാക്കാനും വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള ഫിഷ് കറി ഇട്ട്, അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതാവുമല്ലോ. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ചീരകവും വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കും. പിന്നെ തക്കാളി, പച്ചമുളക് എല്ലാം കട്ട് ചെയ്ത് പുളീൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ തേങ്ങ അരച്ചത് ചേർക്കുക, ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ചിലരെല്ലാം നമ്മുടെ ഉലുവേൻ്റെ പൊടിയില്ലേ അത് ചേർക്കും. പക്ഷേ കുറച്ച് വലിയ മീനെല്ലാം ആണെങ്കിൽ ഉലുവേൻ്റെ പൊടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് പിന്നെ അത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീനിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കലാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, പക്ഷെ ഒന്നങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം അവിടെ റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാണ് സലാഡ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. നമ്മൾ ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ടാക്കിയിട്ട് വെക്കാറില്ല കേട്ടോ. നോമ്പ് തുറൻ്റെ ടൈമിൽ എന്നും ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാറാണ്. കാര്യം കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട് സലാഡ് തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് വെച്ചാൽ അങ്ങനെ എടുത്ത് കഴിക്കില്ല. പിന്നെ ഇത് കട്ടാക്കി വെക്കുന്നത് ചക്കരമത്ത, ഇത് പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡിൽ ഇടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ കട്ടാക്കി വെക്കുന്നു. അങ്ങനെ എല്ലാം കട്ടാക്കലും ക്ലീനാക്കലും എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഏകദേശം ഭാഗം കൊടുക്കാനുള്ള ഒരു സമയമെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സ് എല്ലാം എടുത്തിട്ട് ജ്യൂസെല്ലാം അടിക്കാനുള്ളതൊക്കെ അങ്ങ് മാറ്റി വെക്കലാണ്. പിന്നെ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതിപ്പോൾ 2 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് വേണ്ടുന്ന അത്രയും മധുരം നിങ്ങൾക്ക് എത്ര വേണം അത്രയും കണ്ടൻസ്ഡ് മിൽക്കോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ പാലങ്ങ് വേവിക്കുക. പിന്നെ കുറച്ച് നട്ട്സ് എടുക്കുക. ഇതിപ്പോൾ ഒരു 5-6 അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, 2 വാൾനട്ട്, പിന്നെ ഒരു ഏലക്കായൻ്റെ കുരുവില്ലേ അതും കൂടെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇതിപ്പോൾ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ എല്ലാം ഉണ്ടാവും കേട്ടോ നട്ട്സ് പൊടിച്ചത്. അപ്പോൾ അതേ അളവിൽ തന്നെ ഓട്സ് ചേർക്കുകയാണ്. ഒരു 2.5 ടേബിൾ സ്പൂൺ ഓട്സും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ വെച്ച പാലില്ലേ അത് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അന്നേരം അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചാൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുക. ഒരു 3 മിനിറ്റെല്ലാം നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. അത്രേ ഇത് വേവേണ്ടുള്ളൂ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ. നോമ്പ് തുറൻ്റെ സമയത്തൊക്കെ കുടിക്കുന്നതും നല്ലതാണ്. പിന്നെ ഓട്സ് എല്ലാം ചേർക്കുമ്പോൾ ഒരുപാട് ഓട്സ് ചേർത്തിട്ട് കട്ടിക്ക് ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് കുടിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാവും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് അങ്ങ് കുടിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ മടുപ്പ് തോന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതേ ബാങ്ക് കൊടുക്കാനായി ഞാൻ പറഞ്ഞില്ല. അപ്പോൾ പിന്നെ ഐസ്ക്രീം എല്ലാം ഇട്ടിട്ട് പിന്നെ അങ്ങ് ഇരിക്കലാണ്. ഇതായിരുന്നു നമ്മുടെ ഒരു ദിവസത്തെ നോമ്പ് തുറൻ്റെ വിശേഷം കേട്ടോ. ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഇതിപ്പോൾ പിറ്റേ ദിവസം തന്നെ നമ്മൾ പാർക്കിക്ക് നോമ്പ് തുറക്കാനും വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എന്നും ഇങ്ങനെ വീട്ടിലിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തെല്ലാം പോയിട്ട് നോമ്പ് തുറക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ മോൾക്കെല്ലാം കളിക്കാനും കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല രസമായിട്ട് അവിടെ ഇരുന്ന് നോമ്പ് തുറക്കാം.
ബാങ്കെല്ലാം കൊടുക്കുന്നതിൻ്റെ ഏകദേശം 15 മിനിറ്റ് മുന്നേ എല്ലാം നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാനുള്ള ഫുഡെല്ലാം അങ്ങ് എടുത്തു വെച്ചിട്ട് പിന്നെ ചുമ്മാ അവിടെ നിന്ന് വർത്താനം പറഞ്ഞ് പിന്നെ അങ്ങ് നോമ്പ് തുറന്നിട്ട് അങ്ങനെ വീട്ടിൽ പോയെല്ലാം ഉണ്ടായത്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ പുറത്തെല്ലാം വന്നിട്ട് നോമ്പ് തുറക്കുമ്പോൾ. എപ്പോഴും അല്ല, ഇടയ്ക്കിലെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നല്ല രസമാണ്. പിന്നെ എന്താ, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും.